ഹായ് വ്യൂവേഴ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഒരു കാപ്പി ആയിട്ടാണ്. സാധാരണ കാപ്പിയല്ല, ഒരു ആയുർവേദ കാപ്പിയാണ്. ഈ ഒരു കാപ്പിയിൽ കാപ്പിപ്പൊടി ഉപയോഗിക്കാതെ മറ്റ് ചേരുവകൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. കാപ്പിപ്പൊടി യൂസ് ചെയ്യാം, പക്ഷേ കാപ്പിപ്പൊടി ഇടാതെ കുടിക്കുന്നതാണ് ആ ഒരു ഹൈലൈറ്റ്. ഈ ഒരു ആയുർവേദ കാപ്പി ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്, അതേപോലെ ചെറിയുള്ളി ഒരു 4 എണ്ണം, കുരുമുളക് 1.5 ടേബിൾ സ്പൂൺ, മല്ലി 1/2 ടീസ്പൂൺ, ജീരകം 1/2 ടീസ്പൂൺ, ഒരു ചെറിയ ഇഞ്ചി ആവശ്യത്തിന് മാത്രം, ഒരു ആണി ശർക്കര, 2 പേർക്കില്ല, അതായത് 2 ഗ്ലാസ് ആയുർവേദ കാപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായാണ് ഈ ഒരു അളവ്. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന ആയുർവേദ കാപ്പിയുടെ അളവ് അനുസരിച്ച് മറ്റെല്ലാ കൂട്ടുകളുടെയും അളവുകളും കൂട്ടുകയും കുറയ്ക്കുകയും വേണം. മധുരത്തിനായിട്ട് ശർക്കരയുടെ 1 ആണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിന്റെ അളവ് അനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടാവുന്നതാണ്, പക്ഷെ ഒരിക്കലും കുറയ്ക്കാൻ നിൽക്കരുത്. കാരണം ഈ ഒരു അളവാണ് അതിൻ്റെ ഒരു കറക്റ്റ് മാച്ചായിട്ട് വരുന്നത്. മഴക്കാലത്ത് ഡെയിലി ഒരു നേരം, കഴിയുന്നതും രാവിലെ തന്നെ ഈ ഒരു കാപ്പി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ചും തൊണ്ടവേദന, കഫക്കെട്ട് എന്നിവയിൽ നിന്ന് നല്ല ആശ്വാസം കിട്ടും. കൂടാതെ ഈ ഒരു കാപ്പിയുടെ ടേസ്റ്റും എനർജി ലെവലും അപാരമാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു ആയുർവേദ കാപ്പി എൻ്റെ വ്യൂവേഴ്സ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കണം. പനി പിടിച്ച് തൊണ്ടയടച്ച് കഫം കെട്ടി ക്ഷീണിച്ച് വയറിന് സുഖമില്ലാതെ ഗ്യാസ് അലട്ടലുള്ളപ്പം ഒക്കെ ഈ ഒരു കാപ്പി നമുക്ക് തരുന്ന ഒരു ഫീല്, ഒരു ആശ്വാസം വളരെ വലുതാണ്. എന്തായാലും ആയുർവേദ കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് കുരുമുളക്, ജീരകം, മല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, തുളസി എന്നിവ മിക്സിയിലിട്ട് ഒന്ന് നല്ലോണം പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണം. ഈ ഒരു പരിവ് ആവുന്നവരെ പൊടിക്കണം. എന്നിട്ടൊരു പാത്രം, നമ്മുടെ ചായ അല്ലെങ്കിൽ കാപ്പി ഉണ്ടാക്കുന്ന പാത്രത്തിൽ 4 ഗ്ലാസ് വെള്ളം എടുക്കുക. ശേഷം നമ്മൾ പൊടിച്ചു വെച്ച കൂട്ട് എല്ലാം തന്നെ എടുത്ത് ഈ ഒരു വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് ലയിക്കുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഗ്യാസ് കത്തിക്കാം. ഈ ഒരു ലായനി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ശർക്കര ഇടാം. അതായത് ശർക്കര ഒഴികെയുള്ള കൂട്ടുകൾ പൊടിച്ച് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന കാപ്പിയുടെ അളവിന്റെ നേരെ ഇരട്ടി അളവ് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് ഗ്യാസ് സ്റ്റൗവിൽ വെക്കുക. ശേഷം ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് ചൂടാവുന്ന സമയത്ത് ശർക്കര കൂടി ഇടുക. ഇനി നന്നായി തിളച്ച് വറ്റി വറ്റി കുറുകണം. കുറുകി 4 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് ആകണം. അതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കുറച്ച് കഴിയുമ്പം ഇതേപോലെ ചെറുതായി പുക പോലെ നീരാവി വരും. ആ സമയം ഒന്ന് മൂടി തുറക്കാം. നമ്മുടെ ആയുർവേദ കാപ്പി റെഡിയായി എന്ന സൂചനയാണ് ആ പുക നീരാവി. സോ ഗ്യാസ് ഓഫ് ആക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇത്രയും നമ്മൾ അരിക്കുന്ന സമയത്ത് കിട്ടുന്ന വേസ്റ്റ് ആണ്. ഈ ഒരു കാപ്പിയുടെ ഒരു സ്മെല്ലുണ്ട്, ശരിക്കും ഹെവിയാണ്. നമുക്കിത് ഗ്ലാസ്സിൽ പകർന്നു കുടിക്കാം. ചൂടോടെ കുടിക്കണം. ഡെയിലി മോർണിംഗ് കുടിക്കുന്നത് അത്യുത്തമമാണ്. എങ്കിലും പനി, ജലദോഷം, തൊണ്ടവേദന, ക്ഷീണം, വയറുവേദന ഒക്കെ ഉള്ള സമയത്ത് ഈ ഒരു ആയുർവേദ കാപ്പി കുടിച്ചാൽ കിട്ടുന്ന ആ ഒരു ആശ്വാസം പറയാൻ പറ്റാത്തതാണ്. നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ ഒരു കാപ്പി കുടിച്ച് എന്താണ് ഫീലിംഗ് മനസ്സിലാക്കാം. ആരോഗ്യം നോക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും ഇഷ്ടമാവുന്ന ഒന്നാന്തരം ആയുർവേദ കാപ്പിയാണിത്. ഇഷ്ടമായ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും അറിവുകളും കമന്റ് ബോക്സിൽ ആഡ് ചെയ്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ലൈക്കും ചെയ്യാം. സോ ഇനിയൊരു വീഡിയോ ആയി വരുന്നവരെ ടേക്ക് കെയർ, സ്റ്റേ സേഫ്, ലവ് യു, ബൈ ബൈ.